വാസ്തുവിസ്മയങ്ങളുടെ ഒരു കലവറ തന്നെയാണ് ഒറീസ. അതിപുരാതന കാലം മുതലേ കലിംഗം എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന ഈ പ്രദേശം ദക്ഷിണ ഉത്തര ഇന്ത്യകളുടെ സംഗമഭൂമിയാണ്. കർണാടകത്തിലെ രാജവംശങ്ങൾ കലിംഗത്തിലെ രാജവംശങ്ങളുമായി സംഗമിച്ച് ഉരുത്തിരിഞ്ഞ ഗംഗാ രാജവംശത്തിൻ്റെ സുവർണകാലത്തിലാണ് ഒരു സഹസ്രാബ്ദം മുൻപ് ഈ ഭൂപ്രദേശത്തെ വാസ്തുവിസ്മയങ്ങളായ കൊണാർക്കിലെ സൂര്യക്ഷേത്രവും പുരിയിലെ ജഗന്നാഥ ക്ഷേത്രവും ഉൾപ്പെടെ ഒട്ടനവധി ഗംഭീരങ്ങളായ നിർമ്മിതികൾ ഒഡീഷയിൽ പിറവിയെടുത്തത്. യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഇടം നേടിയിട്ടുള്ള ഒരു വാസ്തുവിസ്മയമാണ് കൊണാർക്കിലെ സൂര്യക്ഷേത്രം. ഒറീസയിലെ പുരി ജില്ലയിലാണ് ഈ വിസ്മയം സ്ഥിതി ചെയ്യുന്നത്. സൂര്യദേവനെ ക്ഷേത്രമാണ് കൊണാർക്ക് ക്ഷേത്രം. കോൺ, അർക്ക എന്ന രണ്ട് പദങ്ങൾ ചേർന്നാണ് കൊണാർക്ക് എന്ന പദം രൂപപ്പെട്ടത്. കോൺ എന്നാൽ ദിക്കെന്നും അർക്ക എന്നാൽ സൂര്യദേവൻ എന്നുമാണ് അർത്ഥം. യുഗ്മ പദത്തിൻ്റെ അർത്ഥം സൂര്യൻ്റെ ദിക്ക് എന്നാണെന്ന് പണ്ഡിതർ അനുമാനിക്കുന്നു. അർക്കക്ഷേത്രമെന്നും കൊണാർക്കിന് പേരുണ്ട്. 13-ാം ശതകത്തിൽ ആ പ്രദേശം ഭരിച്ചിരുന്ന ഗംഗാ രാജവംശത്തിലെ നരസിംഹദേവൻ ഒന്നാമനാണ് ഈ മഹത്തായ വിസ്മയം പണികഴിപ്പിച്ചത്.